ഇറവെള്ളക്കുത്തൊഴുക്കിൽ നിലയില്ലാതുറുമ്പുകൾ മരണത്തിൻ കയങ്ങളിൽ നുരഞ്ഞു പൊന്തി. വെളിച്ചത്തിൻ മിന്നൽ കണ്ട് പറന്നെത്തി മയപ്പാറ്റ ചിറകറ്റു പിടഞ്ഞതാ നിലം പതിച്ചു. വെളിച്ചത്തിൻ മിന്നൽ കണ്ട് പറന്നെത്തി മയപ്പാറ്റ ചിറകറ്റു പിടഞ്ഞതാ നിലം പതിച്ചു. കനത്ത പേമാരിയാണ് കരക്കയിൽ ദീനദീനം. പശുക്കൾ തൻ നിലയ്ക്കാത്ത കരച്ചിൽ കേൾക്കാം. പുറത്ത് ചീവീടുകൾ തൻ ഒച്ചയുണ്ട് കൂട്ടമായി. കുറുക്കന്മാർ ഓരിയിട്ടു പാഞ്ഞു പോകുന്നു. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂട്. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂടകലയായി. കൂരതോറും മലഞ്ചരിവിൽ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിൽ ഒറ്റയ്ക്കിരുന്നു ഞാൻ. വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിൽ ഒറ്റയ്ക്കിരുന്നു ഞാൻ. വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. ചരൽക്കുന്നു കയറിയും ഇറങ്ങിയും മരങ്ങൾ തൻ ഇടയിലൂടൊരു രൂപം തെളിയുന്നുണ്ടോ? വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ. നേരമേറെ മോന്തിയായല്ലോ. വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ. നേരമേറെ മോന്തിയായല്ലോ. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട. മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി. മഴയത്ത് നനഞ്ഞൊട്ടി വലിയമ്മ വരുമിപ്പോൾ. കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്ന് കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ. ഇറയത്ത് മിഴി നട്ട് ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുരബാല്യം. കൊതിയോടെ കാത്തിരുന്ന മധുരബാല്യം സ്മരണയിൽ തെളിയുന്നു പല തലമുറയൊന്നായി. ഒരു കൂരയ്ക്കകം വാഴും ഉലകിൻ ചിത്രം. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്. ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാഭ നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിൻ ആഴം തൊടും താളം. വാനിനോളം പടരുന്ന തണൽ വൃക്ഷക്കുളിർ പടർപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിൻ നീണം. കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ച പാഠം. പനി വന്നാൽ നെറ്റി തൊട്ട് നനവാർന്ന ശീല വെച്ച് തണുപ്പിക്കും കരസ്പർശക്കുളിരുമുണ്ട്. മുറിവേറ്റാൽ ഇലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിൻ നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യപ്പെരുമയുണ്ട്. അകന്നുപോയവയെല്ലാം വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. അകന്നുപോയവയെല്ലാം വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തീ വിഭവങ്ങൾ. വിളമ്പുന്ന മണിമേട ഉയർന്നു വാനിൽ. പല ദേശങ്ങളിൽ നിന്നും കൊതിയൂർ. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം. പലതും ഞാൻ അതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളം ഒന്നും
പകർന്നില്ല രുചി എന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളം ഒന്നും പകർന്നില്ല രുചി എന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. നന്ദി. സുഗത റാണി. அனைவருக்கும் வணக்கம். மலையாளத்தினுடைய மூத்த மிக முக்கியமான கவிஞர்கள் பங்கு பெற்றிருக்கக்கூடிய இந்த கவியரங்கத்திலே தமிழ்நாட்டிலிருந்து வந்திருக்கக்கூடிய எனக்கு வாய்ப்பு அளித்தமைக்காக கேரளா லிட்ரேச்சர் ஃபெஸ்டிவல் அவர்களுக்கும் டிசி புக்ஸுக்கும் சச்சு மாஸ்டர் அவர்களுக்கும் என்னுடைய வணக்கத்தையும் நான் தெரிவித்துக் கொள்கின்றேன். ரொம்ப சந்தோஷமாக இருக்குது எனக்கு இந்த நிகழ்ச்சியில். ஏன்னா எல்லாருமே மலையாள கவிஞர்கள் என்னை மட்டும்தான் தமிழ்நாட்டிலேருந்து கூப்பிட்ருக்காங்க. என்னுடைய பொறுப்பு அப்போ ரொம்ப கூடுதுன்னு தான் நினைக்கிறேன். ஒரு தமிழ்நாட்டினுடைய பிரதிநிதியாக இந்த மேடையில் கவிதை வாசிக்க நின்றுட்டு இருக்குது எனக்கு ரொம்ப சந்தோஷமாக இருக்குது. தமிழ்நாட்டில் இப்போ நடக்கிற செய்தியை பார்த்தா நான் தமிழ்நாட்டுக்கே போகாமல் கேரளாவிலே யாராவது கல்யாணம் கட்டிட்டு செட்டிலாக இல்லைன்னு பார்க்குறேன். ரொம்ப சந்தோஷமாக இருக்குது எனக்கு இந்த கோழிக்கோடு லிட்ரேச்சர் ஃபெஸ்டிவலில் கலந்துக்கிறது. கவிதைகள் வாசிக்கிற 3 கவிதைகள் சிறிய கவிதைகள் தான். அதனுடைய மலையாள மொழிபெயர்ப்பும் என்கிட்ட இருக்குது. அப்படி யாராவது வேணும் அப்படின்னா யாராவது வாசிக்கலாம். மலையாள மொழிபெயர்ப்பு தேவை இருக்காது. தமிழ் நீங்கள் புரிஞ்சுப்பீங்கன்னு நினைக்கிறேன். என்னுடைய முதல் கவிதை விடுதலையின் பதாகை. இந்த கவிதை 2007 நான் எழுதினது. 2006 செப்டம்பர் 29ஆம் தேதி கயர்லாஞ்சி மகாராஷ்டிரா மாநிலத்திலே இருக்கக்கூடிய கயர்லாஞ்சி என்ற கிராமத்திலே, நாக்பூருக்கு அருகிலே இருக்கக்கூடிய கிராமத்திலே பிரியங்கா என்று சொல்லக்கூடிய ஒரு தலித் பெண் ஆதிக்க சாதியினால் நிர்வாணப்படுத்தப்பட்டு அவளுடைய பிறப்புறுப்பிலே ஒரு பெரிய கம்பு சொருகப்பட்டு நிர்வாணமாக்கப்பட்டு பலரால் பாலியல் வல்லுறவு செய்யப்பட்டு அவளுடைய உடல் ஒரு கால்வாயில் வீசப்பட்டது. அவளுடைய சகோதரர்களும் கூட, ரோஷன் என்று சொல்லக்கூடிய சகோதரர்கள், சுரேந்தர் என்று சொல்லக்கூடிய சகோதரர்கள் கூட அப்படி கொல்லப்பட்டார்கள். அதற்கு ஒரே ஒரு காரணம் என்னென்னா, அவங்க படித்த ஒரு தலித் ஃபேமிலியாக இருந்தது, நில உடைமையாக இருந்தது தான் மிக முக்கியமான ஒரு காரணமாக அது அந்த நிகழ்வுக்கு காரணம். அந்த புகைப்படங்களை நீங்கள் இப்போதும் இணையத்தில் பார்க்கலாம். நிர்வாணப்படுத்தப்பட்டு கால்வாயில் வீசப்பட்ட உடல் மிகவும் கொடூரமாக இருந்தது. அந்த புகைப்படங்களை பார்த்த பிறகு நான் 2 நாட்கள் எதையுமே சாப்பிடலை. நானுமே ஒரு தலித் கேர்ளாக இருக்கிறதுனால எனக்குமே அப்படியான ஒரு சம்பவம் நடந்துடுமோ என்ற ஒரு பயம் இப்போவும் எனக்கு இருந்துகிட்டே இருக்குது. அதுதான் என்னை தொடர்ந்து எழுத வச்சுட்டே இருக்குது. அப்போ நான் என்னையே பிரியங்காவா நினச்சிக்கிட்டு எழுதின ஒரு கவிதை தான் விடுதலையின் பதாகை, விமோச்சனத்தின் பதாகை, த ஃப்ளாக் ஆஃப் ஃப்ரீடம். என் கிராமத்தின் தேகம் எங்கும் வர்க்கத்தின் இருள் கவிழ்ந்திருக்க, அச்சமூட்டும் துரோகியின் குருவாலை போல பிசிறின்றி எரிந்து கொண்டிருக்கிறது இரவு. அன்று வானம் நீலமாயும் நட்சத்திரங்கள் சீம்பாலை போலவும் மின்னிக் கொண்டிருந்தன. மூங்கில் கூடையில் வெளிச்சம் வாரப்பட்ட வீட்டின் முற்றத்தில் நிர்வாணமாய் கிடத்தப்பட்டிருக்கிறேன். கால்களும் கட்டப்பட்டிருக்கின்றன. தமையனை கூட சொல்லும் வக்கிரம் இரவின் உச்சாடனமாய் ஒலிக்க, ஆதிக்கத்தின் கருந்திரவத்தை பருகியவர்கள் என் யோனியில் பள்ளம் பறித்து பருத்த கம்பொன்றை நிறுத்துகிறார்கள். என் வலியின் ஓலத்தில் அரங்கேறுகிறது ஒரு சாதி கூத்து. ஆடி களைத்தவர்களின் குறியிலிருந்து வழிந்தோடிய வன்மத்தின் கால்வாயில் வீசப்படுகிறது எனது உடல். குருட்டு தூக்கத்திலிருந்தும் செவிட்டு போர்வையிலிருந்தும் விடுபடாத தேசத்தில் சட்டை உரிக்கும் பாம்பின் உக்கிரத்தோடு மண்ணுக்குள் புதைகின்றேன். யோனியில் ஊன்றிய கம்பின் உச்சியில் குருதியின் நிறத்தோடு பறக்கும் எம் விடுதலையின் பதாகை. நன்றி. இன்னொரு சிறிய கவிதை, இரவு மிருகம், தட் இஸ் நைட் பீஸ்ட். பருவ பெண்ணின் பசலையைப் போல கவிழத் தொடங்கியிருந்தது இருள். கதவடைத்துவிட்டு
மெழுகுவர்த்திகளின் மஞ்சள் ஒளியில் தனியாக அமர்ந்திருந்தேன். அப்பொழுதுதான் தினமும் விரும்பாத அதன் வருகை நிகழ்ந்தது. நான் பார்த்து கொண்டிருக்கும் போதே என்னை உருவி எடுத்துவிட்டு இன்னொரு என்னை வெளிக்கொணர்ந்தது. நான் திகைக்க நினைக்கையில் அந்தரங்கம் அச்சிடப்பட்ட புத்தகத்தையே படித்து முடித்திருந்தேன். என் கண்களின் ஒளி கற்றைகள் முன் அறையில் உறங்குபவனின் ஆடை நெகிழ்வுகளில் பதிந்திருந்தன. கூசும் வார்த்தை பிரயோகங்களை சன்னமாய் சொல்லியவாறு சுய புணர்ச்சியில் ஆழ்ந்திருந்த வேளை பறவைகளின் சிறகோசை கேட்டதும் என்னை என்னிடத்தில் போட்டுவிட்டு ஓடிவிட்டது இரவு மிருகம். நன்றி. நான் ஒரே ஒரு சிறிய கவிதை. நான் ஒரு தலித். என்னுடைய அப்பா பறையடிக்கிற தொழில் தான் செஞ்சுட்டு வந்தார். என்னுடைய தாத்தாவும் பறையடிக்கிற தொழில். அதனால் பெரிய பாரம்பரியம் பண்பாடு அப்படியெல்லாம் கிடையாது. அப்போ நான் 2ஆம் வகுப்பு படிக்கும் பொழுது அப்பா பறையடிச்சிட்டு வரும்பொழுது எல்லாரும் கிண்டல் பண்ணுவாங்க, உங்கள் அப்பா பறையடிக்கிறாரு அப்படின்னு சொல்லிட்டு. எந்த ஸ்டூடெண்ட்டும் வந்து எங்களோட பேச மாட்டாங்க, பழக மாட்டாங்க, எந்த பொருளும் எங்ககிட்ட இருந்து வாங்கிக்க மாட்டாங்க, அவங்களும் கொடுக்க மாட்டாங்க. படிக்கிறதுக்கு நோட்டு புத்தகங்கள் கிடையாது, புக்ஸ் கிடையாது. ஆனாலும் வகுப்பறையில் நான் முதல் மாணவியாக தான் வந்தேன். அப்போ 5ஆம் வகுப்பு 6ஆம் வகுப்பு படிக்கும் பொழுது என்னுடைய ஆசிரியர் நான் தலித்தாக இருக்கிறதுனாலே வந்து பின்னாடி லைனில் போய் உட்கார வச்சார். அது எனக்கு வந்து இப்போவுமே மறக்க முடியாத ஒரு கஷ்டமாக இருக்கு. என்னுடைய அப்படி தோழிகளோட ஒரு பருவம் தான் இருக்கணும் எல்லாருக்குமே, ஒரு 15 ஆண்டு கால பருவம். ஆனால் எனக்கு வந்து தோழிகள் இல்லாமல் தான் கழிஞ்சிருக்கு என்னுடைய 15 ஆண்டு காலம். அது வந்து ஒரு பிளாக் டேஸ், பிளாக் இயர்ஸாக தான் வாழ்க்கையில் கருதுகிறேன். இங்கே நான் அப்படின்றது சுகீர்ராணியை மட்டுமே குறிக்காமல் தமிழ்நாட்டில் இருக்கிற, இந்தியாவில் இருக்கிற அத்தனை சுகீர்ராணிக்கும் பொதுவான ஒரு விஷயம்தான் அது. கிளாஸில் இருக்கும்போது யார் எஸ்சி ஸ்டூடெண்ட்ஸ் எல்லாம் யாருன்னு ஆசிரியர் கேட்பாங்க. அப்போ எழுந்து நிற்கும் போது எல்லாருமே ரொம்ப கேவலமாக அசிங்கமாக பார்ப்பாங்க, ரொம்ப வருத்தமாக இருக்கும். அந்த கிட்டத்தட்ட 20 ஆண்டு காலம் கழித்து நான் அதை வச்சு ஒரு கவிதை எழுதினேன். அது டைட்டில் இல்லாத ஒரு கவிதை. மலையாளத்தில் வந்து உன்னிகிருஷ்ணன் அவர் தான் பண்ணியிருக்காரு அதை மலையாள மொழிபெயர்ப்பு. ஆரெங்கிலும் சோதிச்சால் அப்படின்ற அந்த தலைப்பை அவர் கொடுத்துருக்காரு. அந்த கவிதையை நான் வாசிக்கிறேன். செத்துப்போன மாட்டை தோல் உரிக்கும் பொழுது அருகிருந்து காக்கம் விரட்டுவேன். நெடு நேரம் நின்று வாங்கிய ஊர் சோற்றை தின்றுவிட்டு சுடு சோறென பெருமை பேசுவேன். தப்பட்டை மாட்டிய அப்பா தெருவில் எதிர்ப்படும் பொழுது முகம் மறைத்து கடந்து விடுவேன். அப்பாவின் தொழிலும் ஆண்டு வருமானமும் சொல்ல முடியாமல் வாத்தியாரிடம் அடி வாங்குவேன். தோழிகள் அற்ற பின் வரிசையில் அமர்ந்து யாருக்கும் தெரியாமல் அழுவேன். இப்போது யாரேனும் கேட்க நேர்ந்தால் பளிச்சென்று சொல்லிவிடுகிறேன், പരച്ചി என்று. നന്ദി. ചെറിയ കവിതകൾ വായിക്കുന്നു. ആദ്യ കവിത കുറേ. കുറേ മരണങ്ങൾ നമ്മുടെ ജീവിതം തുന്നുന്നു. കുറേ മരണങ്ങൾ നമ്മുടെ ജീവിതം തുന്നുന്നു. കുറേ ഭ്രാന്തുകൾ നമ്മുടെ തലച്ചോറ് തിന്നുന്നു. കുറേ മരവിപ്പുകൾ നമ്മുടെ സ്വപ്നങ്ങളിൽ വീട് വയ്ക്കുന്നു. കുറേ ഭ്രാന്തുകൾ നമ്മുടെ തലച്ചോറ് തിന്നുന്നു. കുറേ മരവിപ്പുകൾ നമ്മുടെ സ്വപ്നങ്ങളിൽ വീട് വയ്ക്കുന്നു. കുറേ പ്രാർത്ഥനകൾ നമ്മുടെ ഉള്ളിലെ വിളക്കൂതി വാതിലടയ്ക്കുന്നു. കുറേ പ്രാർത്ഥനകൾ നമ്മുടെ ഉള്ളിലെ വിളക്കൂതി വാതിലടയ്ക്കുന്നു. കുറേ വിഭ്രമങ്ങൾ നമ്മുടെ ശവപ്പെട്ടിയുടെ ആണികൾ മുറുക്കുന്നു. കുറേ മൗനങ്ങൾ നമ്മുടെ ഉൾവനങ്ങളിൽ വേട്ടയ്ക്കിറങ്ങുന്നു. കുറേ വിഭ്രമങ്ങൾ നമ്മുടെ ശവപ്പെട്ടിയുടെ ആണികൾ മുറുക്കുന്നു. കുറേ മൗനങ്ങൾ നമ്മുടെ ഉൾവനങ്ങളിൽ വേട്ടയ്ക്കിറങ്ങുന്നു. കുറേ പ്രണയ ഞരമ്പുകളിൽ മാത്രം നമ്മൾ മരിച്ചവരല്ലെന്ന് ഇരമ്പി കത്തുന്നു. കുറേ പ്രണയ ഞരമ്പുകളിൽ മാത്രം നമ്മൾ മരിച്ചവരല്ലെന്ന് ഇരമ്പി കത്തുന്നു. ഒരു കൊച്ചു കവിത കൂടെ. കോവളം. ഉപ്പു തണുപ്പിൽ ഒരുവൾ ഉടൽ മൊരിക്കുന്നു. ഉപ്പു തണുപ്പിൽ ഒരുവൾ ഉടൽ മൊരിക്കുന്നു. അവളുടെ ഉള്ളിൽ ഒരു കടൽ നൃത്തം. അവളുടെ ഉള്ളിൽ ഒരു കടൽ നൃത്തം. എന്നിൽ നിന്നൊരു മീൻവേട്ടക്കാരൻ തൂങ്ങി മരിക്കുന്നു. എന്നിൽ നിന്നൊരു മീൻവേട്ടക്കാരൻ തൂങ്ങി മരിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ എം ബി പ്രതീഷ്. നമസ്കാരം. സുഹൃതാറാണിയെപ്പോലൊരു കവി പിന്നിലിരിക്കുമ്പോൾ അതിൻ്റെ മുമ്പിലെ കസേരയിലിരുന്നിട്ട് കവിത വായിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അത് സംഘാടകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു ചെറിയ കവിത വായിക്കാം. കവിതയുടെ പേര് നില. ഒഴുക്കിറങ്ങി വെള്ളം താഴ്ന്ന്, ഒഴുക്കിറങ്ങി വെള്ളം താഴ്ന്ന് പാർപ്പിടങ്ങൾ തെളിഞ്ഞു വന്നു. ജനലഴികളിൽ, ചിമ്മിനിയിൽ, ഗ്രില്ലുകൾക്കിടയിൽ മുടിയിഴ, പനയോല, പഴന്തുണി, പൂച്ചക്കുഞ്ഞുങ്ങൾ, വള്ളിച്ചെടി, ഇലച്ചില്ല, ഉടുപ്പുകൾ, കോണിച്ചുവടിൽ അടിഞ്ഞുകിടക്കുന്ന കാട്ടുജീവികൾ, മീനുകൾ, മരിച്ച കുഞ്ഞ്, പുസ്തകം, പുതപ്പ്, കുതിർമണം, ഈർപ്പം. വീടിൻ കഴുത്തിലൊരു കാറ്റു കുടുങ്ങുന്നു, ഒരു നെന്മണി കുടുങ്ങുന്നു. വീടിൻ കഴുത്തിലൊരു കാറ്റു കുടുങ്ങുന്നു, ഒരു നെന്മണി കുടുങ്ങുന്നു. പറവയുടെ ചൂട് കുടുങ്ങുന്നു. വെയിലിൽ എല്ലാവരും എഴുന്നേറ്റ് എല്ലാതും മറന്ന് മടക്കിക്കിട്ടിയ ശ്വാസത്തെ പതുക്കെ തൊട്ടു നോക്കുകയാണ്. ഈ വീടുകളിലൊന്നിൻ ചുമരിൽ വിള്ളലിനുള്ളിൽ ഒരു ഒച്ചിൻ പശയിൽ പറ്റിപ്പിടിച്ചു നിൽക്കുകയാണിപ്പോഴും. ഈ വീടുകളിലൊന്നിൻ ചുമരിൽ വിള്ളലിനുള്ളിൽ ഒരൊച്ചിൻ പശയിൽ പറ്റിപ്പിടിച്ചു നിൽക്കുകയാണിപ്പോഴും. അഴുകാതെ അഴുകാതെ അഴുക്കിനുള്ളിൽ ഞാൻ. നമസ്കാരം. ശ്രീ എം സങ്. നമസ്കാരം. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലേക്ക് എത്താൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. അതിന് അനുവാദം തന്ന DC ബുക്സിന് നന്ദി പറയുന്നു. കടലിൻ്റെ മുമ്പിൽ കവിത ചൊല്ലുക വളരെ സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്. പെട്ടെന്ന് പുറത്തു പോകുന്നത് പറയുന്നതിന് മുമ്പ് പുതുകവിതയുടെ മലയാളത്തിൻ്റെ ഏറ്റവും വൈവിധ്യമുള്ള കല വഴിയായിട്ട് കവിത മാറുന്നു. ഏറ്റവും വൈവിധ്യം നിറഞ്ഞിട്ടുള്ള എഴുത്തു വഴികൾ ഇന്ന് കവിതയിലുണ്ടെന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഏറ്റവും ഇളമുറക്കാരൻ ധ്രുപദ് ഇവിടെയുണ്ട്. അത് ഒത്തിരി സന്തോഷം തരുന്ന ഒന്നാണ്. കവിതയ്ക്ക് മുമ്പ് പെട്ടെന്ന് കടലിനെക്കുറിച്ച് ഓർത്തപ്പോൾ ഇങ്ങനെ ഏതോ കടലിൻ്റെ ലൈബ്രറി എന്ന രണ്ടുപേരി കവിത ഓർത്തു പോകുന്നു. കടലിൻ്റെ ലൈബ്രറിയിൽ ഏറ്റവും അധികം ഉള്ളത് കടലമ്മ കള്ളി എന്ന ഒറ്റവരി കവിത. കടലിൻ്റെ ലൈബ്രറിയിൽ ഏറ്റവും അധികം ഉള്ളത് കടലമ്മ കള്ളി എന്ന ഒറ്റവരി കവിത. ഈ കവിത എന്നൊക്കെയോ കടലിൻ്റെ മുമ്പിൽ കുറിക്കാൻ മറന്നതാണ്. കടലിന് മുമ്പിൽ അത് ചൊല്ലുന്നു. ഒരു കവിത ചൊല്ലി നടത്തുന്നു. മഴ. നീ തൊട്ട പോലയൻ കരളിലാർദ്രമായി കുറുകുന്നു പ്രാവുകൾ. മഴ തൊടുമ്പോൾ നീ തൊട്ട പോലയൻ കരളിലാർദ്രമായി കുറുകുന്നു പ്രാവുകൾ. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു ദൂരം. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു ദൂരം. വരികയായി വർഷകാലത്തിനോർമ്മകൾ കഥകു ചാരാൻ മറന്നതാം രാത്രിയിൽ. വരികയായി വർഷകാലത്തിനോർമ്മകൾ കഥകു ചാരാൻ മറന്നതാം രാത്രിയിൽ. ഇന്ദ്രിയങ്ങൾ നടുങ്ങുന്ന ഭീതി തൻ മുള്ളുകൊർത്തതാം മുറിവിൽ മരുന്നുമായി. ഇന്ദ്രിയങ്ങൾ നടുങ്ങുന്ന ഭീതി തൻ മുള്ളുകൊർത്തതാം മുറിവിൽ മരുന്നുമായി. നീ മഴയ്ക്കൊപ്പമെത്തുന്ന സന്ധ്യയും
വേനലിൽ തൊട്ടുമായും കിനാക്കളും നീ മഴയ്ക്കൊപ്പമെത്തുന്ന സന്ധ്യയും വേനലിൽ തൊട്ടുമായും കിനാക്കളും വരിക പോകാം നമുക്കടൽക്കരെ മഴ പുണർന്നിടും തിരകളെ കണ്ടിടാം വരിക പോകാം നമുക്കടൽക്കരെ മഴ പുണർന്നിടും തിരകളെ കണ്ടിടാം മറുപുറത്തു നീ നിൽക്കുന്നിരുട്ടത്തു കവിത മഴയായി മിഴി നനയ്ക്കുമ്പോഴും പുഴയൊളിക്കുന്ന കടലിൻ്റെ മനസ്സിലേക്ക് ഒരുകിനാ മഴ പെയ്ത്തൈപ്പതിച്ചിടാം ഒടുവിലീ മഴത്തുള്ളലിൽ കുഞ്ഞിൻ്റെ കൈപിടിച്ചു നാം കടലു കണ്ടിടവേ ഒടുവിലീ മഴത്തുള്ളലിൽ കുഞ്ഞിൻ്റെ കൈപിടിച്ചു നാം കടലു കണ്ടിടവേ തിരകൾ ചോദിച്ചതെന്ത് മഴത്തണൽ മനസ്സു മൂടുന്നൊരാകാശമൗനമായി ഇനിയും ഈ മഴത്തുള്ളലിൽ കുഞ്ഞിൻ്റെ കൈപിടിച്ചു നാം കടലു കണ്ടിടവേ തിരകൾ ചോദിച്ചതെന്ത് മഴത്തണൽ മനസ്സു മൂടുന്നൊരാകാശമൗനമായി വരിക നനയാം നടക്കാം ഉടപിടിക്കാതെ ഒരുപാടു നേരം വരിക നനയാം നടക്കാം ഉടപിടിക്കാതെ ഒരുപാടു ദൂരം വരിക നനയാം നടക്കാം ഉടപിടിക്കാതെ ഒരുപാടു നേരം വരിക നനയാം നടക്കാം കുടപിടിക്കാതെ ഒരുപാടു ദൂരം ചിറകുമഴയിൽ കുതിർന്നോരു കിളിയൻ്റെ അരികിലേക്കു വരുന്നുണ്ടു കേൾക്കുക ചിറകുമഴയിൽ കുതിർന്നോരു കിളിയൻ്റെ അരികിലേക്കു വരുന്നുണ്ടു കേൾക്കുക നനയുമീ മഴ നമ്മെ മൂടിയിടിലും കതകു ചാരാൻ മറക്കാതിരിക്കുക നനയുമീ മഴ നമ്മെ മൂടിയിടിലും കതകു ചാരാൻ മറക്കാതിരിക്കുക മഴ തൊടുമ്പോൾ നീ തൊട്ടപൂലയൻ കരളിൽ ആർദ്രമായി കുറുകുന്നു പ്രാവുകൾ വരിക നനയാം നടക്കാം കുടപിടിക്കാതെ ഒരുപാടു ദൂരം വരിക നനയാം നടക്കാം കുടപിടിക്കാതെ ഒരുപാടു നേരം കവിത നിൽക്കുന്നു. എല്ലാവർക്കും നന്ദി. ശ്രീമതി റോഷ്നി സ്വപ്ന. എല്ലാ അധിനിവേശങ്ങളും നമ്മളിലേക്ക് കയറി വന്നത് ഈ കടൽ കരയിൽ കൂടെയാണ്. അതേ കടൽക്കരയിൽ ഇന്നലെ കവിതയുടെയും പാട്ടിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ സന്തോഷത്തിൽ കടൽ വെള്ളത്തിൽ കളിച്ച് ആനന്ദിച്ചപ്പോൾ വിലക്കിയ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഈ വിലക്കുകളിൽ നിന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ കവിത പൂക്കുന്നതും ഒക്കെ. കവിതയുടെ പേര് ഞാൻ തീവ്രവാദി. ഞാൻ തീവ്രവാദി എന്ന് നിങ്ങളാണ് പറഞ്ഞത്. ഞാൻ തീവ്രവാദി എന്ന് നിങ്ങളാണ് പറഞ്ഞത്. എൻ്റെ രക്തത്തിൽ ഉപ്പില്ല. പ്രണയത്തിൻ്റെയോ അലിവിൻ്റെയോ കാറ്റിൻ്റെയോ ഓർമ്മ പോലും എന്നിലുണ്ടാവാൻ പാടില്ല. ഞാൻ തീവ്രവാദി എന്ന് നിങ്ങളാണ് പറഞ്ഞത്. എൻ്റെ രക്തത്തിൽ ഉപ്പില്ല. പ്രണയത്തിൻ്റെയോ അലിവിൻ്റെയോ കാറ്റിൻ്റെയോ ഓർമ്മ പോലും എന്നിലുണ്ടാവാൻ പാടില്ല. മേഘങ്ങൾ ആകാശനീലിമയുടെ അരികുകളിൽ ഉമ്മ വെച്ച് പൊടിഞ്ഞു പോകുമ്പോൾ അതിലൊന്ന് ചെന്ന് തൊടാൻ പോലും എനിക്ക് അവകാശമില്ല. മേഘങ്ങൾ ആകാശനീലിമയുടെ അരികുകളിൽ ഉമ്മ വെച്ച് പൊടിഞ്ഞു പോകുമ്പോൾ അതിലൊന്ന് ചെന്ന് തൊടാൻ പോലും എനിക്ക് അവകാശമില്ല. അപരഗ്രഹങ്ങളിൽ പ്രതിധ്വനിക്കും വിധം എൻ്റെ ജീവിച്ചിരിക്കുന്ന ഉടലിൻ്റെ ചാരം ആർത്തലച്ച് നിലവിളിച്ചാൽ പോലും ആകാശം പെയ്യുന്ന ഒരു മഴത്തുള്ളി പോലും നിങ്ങൾ എനിക്ക് തരില്ല. അപരഗ്രഹങ്ങളിൽ പ്രതിധ്വനിക്കും വിധം എൻ്റെ ജീവിച്ചിരിക്കുന്ന ഉടലിൻ്റെ ചാരം ആർത്തലച്ച് നിലവിളിച്ചാൽ പോലും ആകാശം പെയ്യുന്ന ഒരു മഴത്തുള്ളി പോലും നിങ്ങൾ എനിക്ക് തരില്ല. ഞാൻ ആരുമായിക്കൊള്ളട്ടെ, ഞാൻ ആരുമായിക്കൊള്ളട്ടെ. എൻ്റെ ഉടൽ ചീളുകളിൽ നിങ്ങൾ എയ്ത അമ്പുകൾ എൻ്റെ ജീവനെ വേദനിപ്പിക്കുന്നു. ഞാൻ ആരുമായിക്കൊള്ളട്ടെ,
എൻ്റെ ഉടൽ ചീളുകളിൽ നിങ്ങൾ എയ്ത അമ്പുകൾ എൻ്റെ ജീവനെ വേദനിപ്പിക്കുന്നു. എൻ്റെ രക്തത്തിന് കടലിൻ്റെ നിറമാണ്. അദൃശ്യരായ പലരുടെയും നിലവിളികളാണ് എൻ്റെ ആക്രോശങ്ങളായിട്ട് പുറത്തു വരുന്നത്. എൻ്റെ രക്തത്തിന് കടലിൻ്റെ നിറമാണ്. അദൃശ്യരായ പലരുടെയും നിലവിളികളാണ് എൻ്റെ ആക്രോശങ്ങളായി പുറത്തു വരുന്നത്. എൻ്റെ പേരുകൾ പലതെന്ന് നിങ്ങൾ പറയുന്നു. എൻ്റെ ജാതി, നിറം, തൊലി, മണം പലതെന്നും എൻ്റെ വൈരൂപ്യത്തെ നിങ്ങൾ ക്രൂശിക്കുന്നു. നിങ്ങൾ എയ്ത അമ്പുകൾ എൻ്റെ ഉയിരിനെ വേദനിപ്പിക്കുന്നു. എൻ്റെ രക്തത്തിന് കടലിൻ്റെ നിറമാണ്. അദൃശ്യരായ പലരുടെയും നിലവിളികളാണ് എൻ്റെ ആക്രോശങ്ങളായി പുറത്തു വരുന്നത്. എൻ്റെ പേരുകൾ പലതെന്ന് നിങ്ങൾ പറയുന്നു. എൻ്റെ ജാതി, നിറം, തൊലി, മണം എൻ്റെ വൈരൂപ്യത്തെ നിങ്ങൾ ക്രൂശിക്കുന്നു. വർത്തമാനത്തിൽ നിന്ന് എന്നെ മായ്ച്ചു കളയുന്ന ഉറുമ്പുകളാണ് എൻ്റെ ഓർമ്മകൾ. വിഷം കുടിച്ച് നീലിച്ച നിങ്ങളുടെ കഴുത്തുകൾക്ക് ഒരു പുലരിയുടെ നീല വെളിച്ചത്തെ പോലും ഇത്ര പെട്ടെന്ന് മടുക്കുമെന്നോ? വർത്തമാനത്തിൽ നിന്ന് എന്നെ മായ്ച്ചു കളഞ്ഞ ഉറുമ്പുകളാണ് എൻ്റെ ഓർമ്മകൾ. വിഷം കുടിച്ച് നീലിച്ച നിങ്ങളുടെ കഴുത്തുകൾക്ക് ഒരു പുലരിയുടെ നീല വെളിച്ചത്തെ പോലും ഇത്ര പെട്ടെന്ന് മടുക്കുമെന്നോ? എൻ്റെ കുഞ്ഞുങ്ങളുടെ പുഞ്ചിരി, എൻ്റെ പ്രണയം, എൻ്റെ സ്വപ്നങ്ങൾ, ഭൂപടങ്ങൾ ഞാൻ മാറ്റി വരച്ചിട്ടില്ല. നിങ്ങളുടെ നിഗൂഢ സാമ്രാജ്യങ്ങൾ ഞാൻ പടവെട്ടി പിടിച്ചിട്ടില്ല. ഭൂപടങ്ങൾ ഞാൻ മാറ്റി വരച്ചിട്ടില്ല. നിങ്ങളുടെ നിഗൂഢ സാമ്രാജ്യങ്ങൾ ഞാൻ പടവെട്ടി പിടിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ നിശബ്ദയായിരിക്കുന്നു. കാരണം എനിക്കതിന് അവകാശമുണ്ട്. വിശപ്പ് നിങ്ങളുടെയും എൻ്റെയും അന്നനാളങ്ങളെ തിളച്ചു മറയുന്ന കടലിനെ സ്വപ്നം കാണിക്കുന്നു. ഉറപ്പാണ്, 5000 പേർക്ക് വീതിച്ചു കൊടുത്തതിനാണ് നിങ്ങൾ എന്നെ കുരിശിൽ തറച്ചത്. വിശപ്പ് നിങ്ങളുടെയും എൻ്റെയും അന്നനാളങ്ങളെ തിളച്ചു മറയുന്ന കടലിനെ സ്വപ്നം കാണിക്കുന്നു. ഉറപ്പാണ്, 5000 പേർക്ക് വീതിച്ചു കൊടുത്തതിനാണ് നിങ്ങൾ എന്നെ കുരിശിൽ തറച്ചത്. എൻ്റെ കുഞ്ഞ് ഒരു തരി മധുരം നുണഞ്ഞതിനാണ് നിങ്ങൾ അവനെ വെടിവെച്ചു കൊന്നത്. ഗർഭപാത്രത്തിൻ്റെ ജീവജലം കുടിച്ച് അവൻ ഭൂമിയിലെ പക്ഷിക്കുഞ്ഞുങ്ങളെയും മീൻകുട്ടികളെയും സ്വപ്നം കാണുമ്പോഴായിരുന്നു നിങ്ങൾ അവനെ കുത്തിക്കോർത്തത്. വിശപ്പ് നിങ്ങളുടെയും എൻ്റെയും അന്നനാളങ്ങളെ തിളച്ചു മറയുന്ന കടലിനെ സ്വപ്നം കാണിക്കുന്നു. ഉറപ്പാണ്, 5000 പേർക്ക് വീതിച്ചു കൊടുത്തതിനാണ് നിങ്ങൾ എന്നെ കുരിശിൽ തറച്ചത്. എൻ്റെ കുഞ്ഞൊരു തരി മധുരം നുണഞ്ഞതിനാണ് നിങ്ങൾ അവനെ വെടിവെച്ചു കൊന്നത്. ഗർഭപാത്രത്തിൻ്റെ ജീവജലം കുടിച്ചവൻ ഭൂമിയിലെ പക്ഷിക്കുഞ്ഞുങ്ങളെയും മീൻകുട്ടികളെയും സ്വപ്നം കാണുമ്പോഴായിരുന്നു നിങ്ങൾ അവനെ കുത്തിക്കോർത്തത്. അവൻ്റെ ചോരയാണ് എൻ്റെ നെഞ്ചിൽ കുത്തി നിർത്തിയിരിക്കുന്ന ഈ തീപ്പന്തം. അവൻ്റെ ചോരയാണ് എൻ്റെ നെഞ്ചിൽ കുത്തി നിർത്തിയിരിക്കുന്ന ഈ തീപ്പന്തം. കൊല്ലേണ്ടതെങ്ങനെയെന്ന് പാടിയ കവിയും 5 സൂര്യന്മാരുടെ ചൂട് കുടിച്ച കവിയും എന്നെ തഴുകി ഉറക്കിയിട്ടുണ്ട്. കൊല്ലേണ്ടതെങ്ങനെയെന്ന് പാടിയ കവിയും 5 സൂര്യന്മാരുടെ ചൂട് കുടിച്ച കവിയും എന്നെ തഴുകി ഉറക്കിയിട്ടുണ്ട്. എൻ്റെ വിരലുകൾ പൂമ്പാറ്റകളെ തൊടാൻ ആഗ്രഹിച്ചു. നിങ്ങൾ എൻ്റെ കൈപ്പത്തി വെട്ടി മാറ്റി. എൻ്റെ വിരലുകൾ പൂമ്പാറ്റകളെ തൊടാൻ ആഗ്രഹിച്ചു. നിങ്ങൾ എൻ്റെ കൈപ്പത്തി വെട്ടി മാറ്റി. ഞാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പാടി. നിങ്ങൾ എൻ്റെ നാവു തന്നെ പിഴുതെടുത്തു. മരണം വരെ തടവറയിൽ ഒളിപ്പിച്ചു. എന്നിട്ടും ഞാൻ നിശബ്ദയായിരുന്നു. പക്ഷേ നിങ്ങൾ എൻ്റെ കവിത ചുട്ടരിച്ചു. ഓരോ ചാരത്തരികളും കോടികളായി ഇരട്ടിച്ചു. എൻ്റെ കൈവിരലുകൾ പൂമ്പാറ്റകളെ തൊടാൻ ആഗ്രഹിച്ചു. നിങ്ങൾ എൻ്റെ കൈപ്പത്തി വെട്ടിമാറ്റി. ഞാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പാടി. നിങ്ങൾ എൻ്റെ നാവ് തന്നെ പിഴുതെടുത്തു. മരണം വരെ തടവറയിൽ ഒളിപ്പിച്ചു. എന്നിട്ടും ഞാൻ നിശബ്ദയായിരുന്നു. പക്ഷെ നിങ്ങൾ എൻ്റെ കവിത ചുട്ടരിച്ചു. ഓരോ ചാരത്തരികളും കോടികളായി ഇരട്ടിച്ചു. ലോകത്തിലെ ഒടുവിലത്തെ കുഞ്ഞും വിശപ്പറിയാതെ സ്വപ്നം കാണാൻ, ഒടുവിലത്തെ പുൽക്കൊടിയും നൃത്തം ചെയ്യാൻ ഞാൻ എൻ്റെ ചോരയെ ആ ചാരത്തിൽ ഒഴുക്കുന്നു. ലോകത്തിലെ ഒടുവിലത്തെ കുഞ്ഞും വിശപ്പറിയാതെ സ്വപ്നം കാണാൻ, ഒടുവിലത്തെ പുൽക്കൊടിയും നൃത്തം ചെയ്യാൻ ഞാൻ എൻ്റെ ചോരയെ ആ ചാരത്തിൽ ഒഴുക്കുന്നു. കാരണം ഞാൻ തീവ്രവാദി. ശ്രീ പി എ നസമുദ്ദീൻ. ഈ കവിത ഒരു സംഗീതാനുഭവത്തെ പറ്റിയാണ്. തൊട്ടടുത്ത ദിവസം ഈ പരിപാടി നടക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗസൽ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അതിൽ തലത്ത് അസീസിൻ്റെ കവിത കേട്ടതിന് ശേഷം തോന്നിയ ഒരു കവിത, അതിൻ്റെ ഒരു കവിത ആവിഷ്കാരമാണ്. കച്ചേരി കഴിഞ്ഞെന്നാണ്. കച്ചേരിക്ക് ശേഷം മനസ്സിലൂടെ കടന്നുപോയ കുറേ തരത്തിലുള്ള അനുഭൂതികളാണ് ഈ കവിതയായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നത്. ചെറുവെളിച്ചങ്ങളിൽ കുളിച്ച നിശാസമുദ്ര തീരത്ത്, ചെറുവെളിച്ചങ്ങളിൽ കുളിച്ച നിശാസമുദ്ര തീരത്ത് ഗസൽ കച്ചേരി കഴിഞ്ഞ് ചെറുബസ് കയറി പോരുമ്പോൾ, ചെറുവെളിച്ചങ്ങളിൽ കുളിച്ച നിശാസമുദ്ര തീരത്ത് ഗസൽ കച്ചേരി കഴിഞ്ഞ് ചെറുബസ് കയറി പോരുമ്പോൾ തലകാന്തത്തോളം കാത്തിരിക്കും ഞാൻ പ്രിയേ. രണ്ട് വെള്ളിച്ചിറകുകളായി
അവൻ്റെ വിരഹവേദന, അവൻ്റെ വിരഹവേദന പറന്നു വരുന്നു. 2 വെള്ളിച്ചിറകുകളായി അവൻ്റെ വിരഹവേദന പറന്നു വരുന്നു. കടലോരത്ത് ഇരുൾച്ചാർത്തിൽ മുക്കുവക്കുടിയിൽ നിന്നും അവൾ ഇറങ്ങുന്നു പോകും. കടലോരത്ത് ഇരുൾച്ചാർത്തിൽ മുക്കുവക്കുടിയിൽ നിന്നും അവൾ ഇറങ്ങുന്നു പോകും. ബസ്സിൽ മങ്ങിയ വെളിച്ചത്തിൽ പ്രതിഷ്ഠ പോലെ ഇരിക്കുന്നതവളോ, ബസ്സിൽ മങ്ങിയ വെളിച്ചത്തിൽ പ്രതിഷ്ഠ പോലെ ഇരിക്കുന്നതവളോ. പാതിരാ റെസ്റ്റോറൻറ്റിൽ കുടുംബസംഘമായി ഒഴുകും മുഖപടങ്ങളിൽ അവളുണ്ടോ, പാതിരാ റെസ്റ്റോറൻറ്റിൽ കുടുംബസംഘമായി ഒഴുകും മുഖപടങ്ങളിൽ അവളുണ്ടോ. തലത്തിൻ്റെ ദിവ്യമാം തേങ്ങൽ, തലത്തിൻ്റെ ദിവ്യമാം തേങ്ങൽ 2 വെള്ളിച്ചിറകുകളായി, 2 വെള്ളിച്ചിറകുകളായി ബസ്സിനൊപ്പം പറക്കുന്നു. തലത്തിൻ്റെ ദിവ്യമാം തേങ്ങൽ 2 വെള്ളിച്ചിറകുകളായി ബസ്സിനൊപ്പം പറക്കുന്നു. ഓവർ ബ്രിഡ്ജ് കയറുമ്പോൾ വെള്ളിച്ചിറകുകൾ വീശി ബസ് ആകാശത്തേക്ക് ഉയരുന്നു. ഓവർ ബ്രിഡ്ജ് കയറുമ്പോൾ വെള്ളിച്ചിറകുകൾ വീശി ബസ് ആകാശത്തേക്ക് ഉയരുന്നു. നിലാവ് അലകളിലുലയും, നിലാവ് അലകളിലുലയും സമുദ്രത്തിന് മീതെ, നിലാവ് അലകളിലുലയും സമുദ്രത്തിന് മീതെ ചക്രവാളത്തിൽ അത് പറക്കുന്നു. നിലാവ് അലകളിലുലയും സമുദ്രത്തിന് മീതെ ചക്രവാളത്തിൽ അത് പറക്കുന്നു. നക്ഷത്രവ്യൂഹങ്ങളിൽ, നക്ഷത്രവ്യൂഹങ്ങളിൽ, ആകാശഗംഗകളിൽ, നക്ഷത്രവ്യൂഹങ്ങളിൽ, ആകാശഗംഗകളിൽ അവിടെയെങ്ങാനും അവളുണ്ടോ, അവിടെയെങ്ങാനും അവളുണ്ടോ. നന്ദി, നമസ്കാരം. കവിതാ വായന തുടരുന്നു. അശോക് മറയൂർ. ഒരുപാട് ഭാഷയ്ക്ക് തെറ്റുവരും. എൻ്റെ ഭാഷ മലയാളം അല്ലാത്തതുകൊണ്ടാണ്. മരം, അവൾ അങ്ങനെയാണ്, അവൾ അങ്ങനെയാണ്. പൂക്കൾ ചൂടി ഇലകൾ ഉതിർത്ത് അഹങ്കരിക്കും. അവൾ അങ്ങനെയാണ്. പൂക്കൾ ചൂടി ഇലകൾ ഉതിർത്ത് അഹങ്കരിക്കും. ഉറുമ്പുകളെ ഇറക്കിവിടും, പക്ഷികളെ തുറന്നുവിടും. അവൾ അഹങ്കരിക്കും. ഉറുമ്പുകളെ ഇറക്കിവിടും, പക്ഷികളെ തുറന്നുവിടും. അവൾ അഹങ്കരിക്കും. ബാല്യത്തെ ചില്ലകളിൽ കയറ്റിവിട്ട്, ബാല്യത്തെ ചില്ലകളിൽ കയറ്റിവിടും. ഇറക്കിവിടാതെ കരയിച്ച് കരയിച്ച് ഉമ്മ വെക്കും. ബാല്യത്തെ ചില്ലകളിൽ കയറ്റിവിടും. ഇറക്കിവിടാതെ കരയിച്ച് കരയിച്ച് ഉമ്മ വെക്കും. അഹങ്കരിക്കും. മുലയൂട്ടും പോലെ തണലൂട്ടും. അഹങ്കരിക്കും. മുലയൂട്ടും പോലെ തണലൂട്ടും. അഹങ്കരിക്കും. ഉടലിൽ വേരുകളിറക്കി, ഉടലിൽ വേരുകളിറക്കി പറ്റി വളരും ഇലകളാൽ, ഉടലിൽ വേരുകളിറക്കി പറ്റി വളരും ഇലകളാൽ പഞ്ചേന്ദ്രിയങ്ങളെ മരണപ്പെടുത്തും. പഞ്ചേന്ദ്രിയങ്ങളെ മരണപ്പെടുത്തും, നിശ്ചലമാക്കും. വിശന്നുണർന്ന, അതിൽ വിശന്നുണർന്ന ഇലമിഴിയിൽ, അതിൽ വിശന്നുണർന്ന ഇലമിഴിയിൽ ആരെയോ തേടുന്ന ഉമിനീർ ഇറ്റിറ്റു വീഴും. മിന്നൽ വേരുകൾ മഴവിൽ സ്വപ്നമൂട്ടുന്നു. പ്രഭാതങ്ങളിലേക്ക് പൂക്കളെ നനച്ചു വെക്കും. പ്രഭാതങ്ങളിലേക്ക് പൂക്കളെ നനച്ചു വെക്കും. പനിനീർ തുള്ളികളിൽ അരച്ച, പനിനീർ തുള്ളികളിൽ അരച്ച ചുവന്ന സൂര്യനെ പൊട്ടുതൊടും. പകലിനെ പകലിലേക്ക് കടത്തിവിട്ട് ഇരുളുണ്ണും. പകലിനെ പകലിലേക്ക് കടത്തിവിട്ട് ഇരുളുണ്ണും. നമുക്ക് വഴിയരികിലെ 2 മരങ്ങളാവണം. നമുക്ക് വഴിയരികിലെ 2 മരങ്ങളാവണം. നീ വെട്ടേൽക്കുമ്പോൾ ഞാൻ കരയണം. നീ വെട്ടേൽക്കുമ്പോൾ ഞാൻ കരയണം. ഞാൻ വെട്ടേൽക്കുമ്പോൾ നീ കരയണം. ആരാരും കാണാതെ വേരുകൾ കോർത്തിട്ട് പ്രണയിച്ചിടണം. ആരാരും കാണാതെ വേരുകൾ കോർത്തിട്ട് പ്രണയിച്ചിടണം. മരം അഹങ്കരിക്കും. അഹങ്കാരിയാണ്, വെട്ടിവീഴ്ത്തരുത്. അത്രേ ഉള്ളൂ. അമ്മ. ഞാൻ വായിക്കുന്ന കവിതയുടെ പേര് കരിങ്കുട്ടി. പണ്ട് ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ തെക്കു കിഴക്കേ തൊടിയിൽ ഒരു പഴയ കൂവളക്കാടുണ്ടായിരുന്നു. അതിൻ്റെ ചോട്ടിൽ
കരിങ്കുട്ടി എന്ന് വിളിക്കപ്പെട്ട ഒരു കരിങ്കല്ല് പാർത്തു പോന്നു. കളിക്കാൻ ആരുമില്ലാതിരുന്ന ഒരു ദിവസം ഞാൻ ആ കല്ല് പുഴക്കിയെടുത്തു. ചോക്കുകൊണ്ട് കണ്ണും മൂക്കും വരച്ച് പാവക്കുട്ടിയാക്കി. ചിരട്ടയിൽ ചെകിടിമണ്ണ് കുറുക്കി കോരിക്കൊടുത്തു. കാലിൽ കിടത്തി താളി തേപ്പിച്ചു കുളിപ്പിച്ചു. കരിങ്കുട്ടിയെ ഒക്കത്തിരുത്തി ഒരിക്കൽ ഞാൻ പട്ടാമ്പിക്ക് പോയി. ബസ്സിൽ സീറ്റ് കിട്ടിയില്ല. ഒക്കത്ത് കരിങ്കുട്ടിയും കയ്യിൽ പ്ലാവില പേഴ്സുമായി പേരക്കൊമ്പിൾ പിടിച്ചു നിന്ന എന്നെ വീട്ടുകാർ കണ്ടെത്തി. അയൽപ്പക്കക്കാരും ബന്ധുക്കളും ഓടി വന്നു അടക്കം പറഞ്ഞു. അമ്മ പുളിവാറലായി വിറച്ചു. അച്ഛൻ പണിക്കരെ കൂട്ടി വന്നു. കുടിവെപ്പിന് കോഴിയെ കൊന്നു. വെന്ത വലതു തുട കഷ്ണങ്ങൾ വാഴയില ചീന്തിൽ കരിങ്കുട്ടിക്ക് മുന്നിൽ ഉറുമ്പരിച്ചു കിടന്നു. അന്നു രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ വാതിൽക്കലൊരു മുട്ടുകേട്ടു. കരിങ്കുട്ടിയാണ്, മിണ്ടാതെ കിടന്നോ? അമ്മ ഭയത്തോടെ ചുരുണ്ടു. കൊടുത്തത് തൃപ്തിയായിട്ടില്ല. അച്ഛൻ നെടുവീർപ്പിട്ടു. രാവേറെ ചെന്നു. അച്ഛനും അമ്മയും സുഖനിദ്രയായി. മുട്ടുതുടരവേ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ഞാൻ പാതി തുറന്ന ജനവാതിലൂടെ ഒരു കാഴ്ച കണ്ടു. ചെകിടി മണ്ണൊലിക്കുന്ന വായയോടെ ചോക്കപ്പൊടി കലങ്ങിയ കൺകളോടെ വാതിലിൽ മുട്ടിമുട്ടി കരഞ്ഞു വിളിക്കുകയാണെന്നെ കഞ്ഞി വെച്ചു കളിക്കുവാൻ കരിങ്കുട്ടി. നന്ദി. കവിതാ വായന തുടരുന്നു. ആര്യ ഗോപി. എല്ലാവർക്കും നമസ്കാരം. മൃത്യുവില്ലാത്ത പക്ഷി, മൃത്യുവില്ലാത്ത പക്ഷി. തിരികെയില്ലെന്നു ചൊല്ലാതെ ചൊല്ലിയ പഴയ കാലങ്ങൾ, ഓർമ്മകൾ ദൂരങ്ങൾ, ഗഹന സങ്കടക്കാറ്റത്തു കേൾക്കുന്ന മലമുഴക്കങ്ങൾ, മായാത്ത ഗദ്ഗതം, സമയജാഗര പച്ചകൾക്കുള്ളിലൻ ജനന നോവിൻ്റെ അമ്മ വംശശ്രുതി. കടലകങ്ങൾ കടഞ്ഞ കാടിൻ സ്വര സിരകളിൽ ചോര പൂവിടും സന്ധ്യകൾ, മുറുകുമീണങ്ങൾ താളങ്ങൾ, വാഗ്മയ മലകയറ്റത്തിലൊപ്പും വിയർപ്പുകൾ, കരകവിഞ്ഞ കനൽ തിരക്കണ്ണുകൾ, മഴയിലെങ്ങോ പൊഴിച്ച ചെന്നീർക്കണം, വിരലിലൊപ്പി വരച്ച മൺചിത്രങ്ങൾ ഒഴുകി മായാത്ത മുദ്രയുണ്ടിപ്പോഴും. കഥകടയ്ക്കാതെ രാവെളുക്കും വരെ കവിത വെട്ടിത്തിരുത്തിയ തെയ്യമായി പെരുമഴപ്പൂരമാടിത്തളർന്നു വീണ ഭയമഞ്ഞളിൽ മൂടിക്കിടക്കുന്നു. തിരികെയില്ലെന്നു ചൊല്ലാതെ ചൊല്ലിയ വഴിമരങ്ങൾ പൊഴിച്ച കരിയില ചരിത മൃത്യുവിൽ ചുണ്ടു തൊട്ടാൽ വീണ്ടും ഉയിരെടുക്കുമെൻ വാഗ്ദർശന പക്ഷി. നന്ദി. കെ വി സുമിത്ര. നമസ്കാരം. കവിതയുടെ പേര് കറുത്തമ്മ. പ്രകോപനങ്ങളൊന്നുമില്ലാതെയാണ് ആ കടൽ അത്രയും നേരം ഇരുട്ടത്തിരുന്നത്. പ്രകോപനങ്ങളൊന്നുമില്ലാതെയാണ് ആ കടൽ അത്രയും നേരം ഇരുട്ടത്തിരുന്നത്. ഏകാന്തമായി, ചലനമറ്റ്, മേഘാവൃതനായി, പായ്ക്കപ്പലുകളുടെ നഗൂര കൂവലുകൾ ഒഴിച്ചൊരു നിശ്വാസം പോലും ഉതിർക്കാതെ. പുലർച്ചെ പോയവരിതുവരെ വന്നില്ലെന്ന് അവരുടെ യോമനകൾ വിതുമ്പുന്നു. അവരുടെ ഉള്ളിൽ കൊള്ളിയും മിന്നലും ഇരുട്ടും തുരുതുരാമിഴിച്ചും കലങ്ങിമറിയുന്നു. തേരൊച്ചകളുടെ ആഴിയിൽ അമർന്ന് പതുങ്ങിപ്പൊങ്ങി വീണ്ടും നിവർന്നിങ്ങനെ തിരകളോടിടഞ്ഞു നിൽക്കുന്നു. അക്ഷമയോട് അവരുടെ കർത്തമ്മമാർ മിഴികൂമ്പി ഏതോ
പഴയ ഛായാചിത്രം പോൽ നിശ്ചലർ. കടലങ്ങ് ദൂരെ പൊട്ടുപോലിടകളിലാഴി ചുരുങ്ങിക്കിളക്കുന്നു. കടലങ്ങ് ദൂരെ പൊട്ടുപോലിടകളായി ചുളുങ്ങിക്കിടക്കുന്നു. കടലിലാണ്ട് പോയൊരുറക്കത്തെ ക്ഷീണ സ്വപ്നത്തെ ഓർത്തപ്പോൾ കണവൻ്റെ ദൃഢ രോമാവൃത ശരീരമോർമ്മ വന്നു. കറുത്തമ്മയപ്പോൾ കോരിച്ചെടുക്കാനിറങ്ങി കടലിൽ നിന്ന് ചിറകുള്ളൊരു സ്വപ്നം. പാതിരാമയക്കത്തിൽ ഉച്ചിയിലും തളർന്നു തേങ്ങുന്നമ്മയുടെ തപ്തസ്വരം മാത്രം അപ്പോൾ കറുത്തമ്മ കേട്ടു. പ്രകോപനങ്ങളൊന്നുമില്ലാതെ അപ്പോഴും ആ കടൽ അത്രയും നേരം ഇരുട്ടത്ത് ചിറകൊതുക്കി നിന്നു. പിളർന്നിരിക്കുന്ന ആഴത്തിനളവ് കറുത്തമ്മയുടെ കൈ ചേർത്തു പിടിച്ചു. അഗാധ ഗർത്തത്തിലേക്കവൾ ആഴത്തിനൊപ്പം ചേർന്നു. പോയ വഴികളെല്ലാം ചെങ്കടലായി, കണ്ണീരു പാകിയ ആഴപ്പരപ്പുകളുമായി, ചുഴിയും തിരയും തിരമാലകളുമായി, കടൽ ഇളകി ആടി മറിഞ്ഞാടാനുമായി. പുറത്തേക്കെറിഞ്ഞു ലോകത്തെ കടൽ അപ്പോഴേക്കും കീഴ്മേൽ മറിഞ്ഞു കടലാഴിയും തീരക്കടലും. പുറത്തേക്കെറിഞ്ഞു ലോകത്തെ കടൽ അപ്പോഴേക്കും കീഴ്മേൽ മറിഞ്ഞു കടലാഴിയും തീരക്കടലും. മറിഞ്ഞാഴക്കടലിൻ്റെ മുഖം അപ്പോഴേക്കും പാറയും പച്ചയും കിന്നരിത്തൊങ്ങലും മത്സ്യജനതയും കാടുകളും മണ്ണിലാണ്ടുപോയി തീർന്നു അനേകം മൺബിംബങ്ങളും തിട്ടകളും. അങ്ങനെ കേറി വരുന്നൂഴിയിൽ കടൽ വെള്ളമില്ലാതെ ചുട്ടുപഴുത്തു പോയോ വെള്ളമെല്ലാം ഈ പ്രപഞ്ചം വിട്ടവിടെ പോയി. കറുത്തമ്മമാരുടെ കണ്ണീർ ചൂടിലിനിയും വെന്തു വെണ്ണീറാവാനില്ലാതെയൊരു ചിലമ്പും പെൺമുടിയും. കറുത്തമ്മമാരുടെ കണ്ണീർ ചൂടിലിനിയും വെന്തു വെണ്ണീറാവാനില്ലാതൊരു ചിലമ്പും പെൺമുടിയും. മുടിക്കെട്ടിൽ അഴിയുന്നിപ്പോഴും നാഗത്താന്മാരുടെ പാണപ്പാട്ടിനോളം പോന്ന ആൺശിൽക്കാരങ്ങൾ. മുടിക്കെട്ടിൽ ഇഴിയുന്നിപ്പോഴും നാഗത്താന്മാരുടെ പാണപ്പാട്ടിനോളം പോന്ന ആൺശിൽക്കാരങ്ങൾ. നമസ്കാരം. രഘുനാഥ് കൊളത്തൂർ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. കവിത തെരുവോരത്തെ കുട്ടികൾ. തെരുവോരത്തെ കുട്ടികൾ മരണത്തെക്കുറിച്ച് പാടാറില്ല. തെരുവോരത്തെ കുട്ടികൾ മരണത്തെക്കുറിച്ച് പാടാറില്ല. അവർക്ക് ജീവിതത്തെക്കുറിച്ച് വിഹുലതകളോ പരാതികളോ ഇല്ല. അതിഭാവുകത്വത്തിൻ്റെ കഥകളും പൊങ്ങച്ചത്തിൻ്റെ നാട്യവുമില്ലാതെ അവർ ഓരോ നിമിഷവും ജീവിതത്തെ ഉത്സവമാക്കുന്നു. അതിഭാവുകത്വത്തിൻ്റെ കഥകളും പൊങ്ങച്ചത്തിൻ്റെ നാട്യവുമില്ലാതെ അവർ ഓരോ നിമിഷവും ജീവിതത്തെ ഉത്സവമാക്കുന്നു. അവർ പറത്തുന്ന പട്ടങ്ങളിൽ അനന്തം വർണ്ണങ്ങൾ തീണ്ടലില്ലാതെ കെട്ടിപ്പിടിച്ച് അനന്തതയെ ചുംബിക്കുന്നു. അവർ പറത്തുന്ന പട്ടങ്ങളിൽ അനന്തം വർണ്ണങ്ങൾ തീണ്ടലില്ലാതെ കെട്ടിപ്പിടിച്ച് അനന്തതയെ ചുംബിക്കുന്നു. തിരിച്ചു വരാതിരിക്കില്ല ഏതു തിരക്കിൽപ്പെട്ടാലും തങ്ങളുടെ മക്കളെന്ന് ഉറപ്പുള്ളതിനാൽ അവരുടെ അമ്മമാർ കയററ്റ പട്ടത്തിൻ്റെ അറ്റവും പിടിച്ചു നിൽക്കുന്ന കുഞ്ഞിൻ്റെ വേദനയില്ലാതെ ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കുന്നു. പകൽ വെളിച്ചത്തിൽ പേനെടുത്തും അടച്ചിട്ട പീഡികത്തിണ്ടയിലിരുന്ന് ടൈലിട്ട മുറ്റത്തേക്ക് മുറുക്കി തുപ്പിയും അവർ കാഴ്ചക്കാരന് അരോചകത തീർക്കുന്നു. പകൽ വെളിച്ചത്തിൽ പേനെടുത്തും അടച്ചിട്ട പീഡികത്തിണ്ടയിലിരുന്ന് ടൈലിട്ട മുറ്റത്തേക്ക് മുറുക്കി തുപ്പിയും അവർ കാഴ്ചക്കാരന് അരോചകത തീർക്കുന്നു. വലിയവൻ്റെ സ്വപ്നങ്ങൾക്കും മീതെ കടും ചുവപ്പ് നിറത്തിൽ തുപ്പിവെക്കുന്ന അവരെ ഹൈവേയിൽ 1000 വണ്ടികൾ കയറ്റി പപ്പടം പോലെയാക്കിയ ഒരു പൂച്ചയുടെയോ നായയുടെയോ ജീവിതം പോലെയാക്കി തീർക്കണമെന്ന് പലരും നനയ്ക്കാറുണ്ട്. വലിയവൻ്റെ സ്വപ്നങ്ങൾക്കു മീതെ കടും ചുവപ്പ് നിറത്തിൽ തുപ്പിവെക്കുന്ന അവരെ ഹൈവേയിൽ 1000 വണ്ടികൾ കയറ്റി പപ്പടം പോലെയാക്കിയ ഒരു പൂച്ചയുടെയോ നായയുടെയോ ജീവിതം പോലെയാക്കി തീർക്കണമെന്ന് പലരും നനയ്ക്കാറുണ്ട്. ലോണും ചിട്ടിയുമില്ലാതെ വീടും റേഷൻ കാർഡുമില്ലാതെ ഓരോ ഇടവും തങ്ങളുടേതാക്കി പൊട്ടിച്ചിരിച്ചു കടന്നു പോകുന്ന അവരെ നോക്കി അസൂയപ്പെടുന്നവരുമുണ്ട്. തെരുവോരത്തെ കുട്ടികൾ
പ്രതിരോധ കുത്തിവെപ്പ് എടുക്കാതെ പാലും ഹോർലിക്സും കഴിക്കാതെ അമ്മപ്പാൽ മാത്രം നുണഞ്ഞ് എൽ ഒട്ടിച്ച കാറുകൾ നീങ്ങും പോലെ ജീവിത വീതിയിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങുന്നു. തെരുവോരത്തെ കുട്ടികൾ പ്രതിരോധ കുത്തിവെപ്പ് എടുക്കാതെ പാലും ഹോർലിക്സും കഴിക്കാതെ അമ്മപ്പാൽ മാത്രം നുണഞ്ഞ് എല്ലൊട്ടിച്ച കാറുകൾ നീങ്ങും പോലെ ജീവിത വീതിയിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങുന്നു. പള്ളിക്കൂടത്തിൽ പോകാതെ അമ്മയെന്നോ ആപ്പിളെന്നോ എഴുതി പഠിക്കാതെ സൺഡേ മൺഡേയോ ടിങ്കിൾ ടിങ്കിളോ പാടാതെ എങ്ങനെയാണ് അവർ സ്നേഹമുള്ളവരായി വളരുകയെന്ന് അത്ഭുതപ്പെടുന്നവരുമുണ്ട്. തെരുവോരത്തെ കുട്ടികൾ പെറ്റ തള്ളയെയോ പിറന്ന നാടിനെയോ ഒറ്റുകൊടുത്തതായി ഒരു ചരിത്ര പുസ്തകത്തിലും കാണില്ല. തെരുവോരത്തെ കുട്ടികൾ പെറ്റ തള്ളയെയോ പിറന്ന നാടിനെയോ ഒറ്റുകൊടുത്തതായി ഒരു ചരിത്ര പുസ്തകത്തിലും കാണില്ല. കൂട്ടിക്കൊടുപ്പിൻ്റെയും കുതികാൽ വെട്ടിൻ്റെയും കഥകൾ അവരിൽ നിന്നും വായിച്ചെടുക്കാനുമാവില്ല. തിരക്കുള്ള കവലയിലോ ട്രെയിനിലോ ബോംബ് വെച്ചവരുടെ പേരിനൊപ്പം അവരുണ്ടായിരിക്കില്ല. ഉള്ളിയിലും പച്ചമുളകിലുമല്ലാതെ ഒരു മനുഷ്യ ശരീരത്തിലും അവരുടെ കത്തികൾ കയറിയിട്ടുമില്ല. ഉള്ളിയിലും പച്ചമുളകിലുമല്ലാതെ ഒരു മനുഷ്യ ശരീരത്തിലും അവരുടെ കത്തികൾ കയറിയിട്ടുമില്ല. അവർ പഠിക്കാത്ത പള്ളിക്കൂടങ്ങളിൽ അവരെ കാത്തുകിടന്ന അക്ഷരങ്ങൾ ആരൊക്കെയോ സ്വന്തമാക്കി കനമുള്ള ബിരുദങ്ങൾ നേടി കോടീശ്വരന്മാരാകുമ്പോൾ സ്നേഹം പറ്റാത്ത ഹൃദയവും ചിരിമായാത്ത മുഖവുമായി തെരുവിൽ നിന്നും തെരുവിലേക്ക് അവർ യാത്ര തുടരും. അവർ പഠിക്കാത്ത പള്ളിക്കൂടങ്ങളിൽ അവരെ കാത്തുകിടന്ന അക്ഷരങ്ങൾ ആരൊക്കെയോ സ്വന്തമാക്കി കനമുള്ള ബിരുദങ്ങൾ നേടി കോടീശ്വരന്മാരാകുമ്പോൾ സ്നേഹം പറ്റാത്ത ഹൃദയവും ചിരിമായാത്ത മുഖവുമായി തെരുവിൽ നിന്നും തെരുവിലേക്ക് അവർ യാത്ര തുടരും.